അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, കഴിഞ്ഞുപോയ കാലങ്ങളിൽ ധാരാളം തെറ്റുകൾ ചെയ്തു പോയവരാണല്ലോ ഞാനും നിങ്ങളും. ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയുമായി ധാരാളം നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ആ ചെയ്തു കൂട്ടിയ ദോഷങ്ങൾക്ക് യാതൊരു കണക്കും നമ്മളുടെ കയ്യിലില്ല. എന്നാൽ നന്നാവണം എന്ന ആഗ്രഹം നമ്മളുടെ എല്ലാവരുടെയും കൽബിലുണ്ടല്ലോ. ദോഷങ്ങൾ ചെയ്തു പോയ നമ്മൾ ഇനി നന്നാവില്ല, അല്ലെങ്കിൽ എന്നെ അള്ളാഹു സ്വീകരിക്കില്ല എന്ന ഒരു ചിന്ത നമ്മൾ വെച്ചു പുലർത്തരുത്. കാരണം അള്ളാഹു തആല നമ്മളെ വല്ലാതെ സ്നേഹിക്കുന്നവനാണ്. അള്ളാഹുവിന് തെറ്റ് ചെയ്ത അടിമ ഖേദിച്ച് മടങ്ങി വരിക എന്ന് പറയുന്നത് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം, കുല്ലു ബിനി ആദമ ഖത്താ, എല്ലാ മനുഷ്യന്മാരും ധാരാളം തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ വഖൈറുൽ ഖത്വാഇന അത്തവ്വാബൂൻ, ദോഷികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളുകൾ അത്തവ്വാബൂന, തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ലൗ അലിംതുമുൽ ഖത്വായ ഹത്താ തബ്ലുഗ സമാ, ആകാശം എത്തുന്നത് വരെ അഥവാ ഈ ഭൂമി നിറയെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും നീ ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങളെങ്ങാനും നിന്റെ മുന്നിൽ ഒരുമിച്ച് കൂട്ടിയാൽ, ആകാശം മുട്ടുമാറ് തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിലും നീ ഖേദിച്ച് മടങ്ങാൻ ഉദ്ദേശിച്ച് അള്ളാഹുവിന്റെ മുന്നിലേക്ക് ചെന്നാൽ, ലതാബല്ലാഹു അലൈക്കും, അള്ളാഹു തആല ആ തെറ്റുകുറ്റങ്ങളെയെല്ലാം പുറത്ത് നിന്റെ തൗബയെ അള്ളാഹു സ്വീകരിക്കുന്നവനാണ്. അതുകൊണ്ട് എത്ര വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും നല്ല ഖേദത്തോടുകൂടെ, ഇനി ആ തെറ്റുകൾ ഒരിക്കലും ചെയ്യില്ല എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടെ, ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് പൂർണമായി വിരമിക്കലോടുകൂടെ അള്ളാഹുവിലേക്കൊന്ന് തൗബയോടെ ചെന്നാൽ അള്ളാഹു തആല ഒരിക്കലും നമ്മളെ കയ്യൊഴിയുകയില്ല. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ചെയ്തു പോയ ദോഷങ്ങൾ മുഴുവനും അള്ളാഹു മാപ്പാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.